രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃത്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഇന്ന് 15ാമത്തെ ശ്ലോകമാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? നമ്മൾ ശ്രവണാണ്, നമ്മൾ നവവിധ ഭക്തിയില് നമ്മൾ പറയുന്നതില് ശ്രവണാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. നിരന്തര ശ്രവണത്തിലൂടെ ഒരുവന് ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണത അവസ്ഥയെ, ആ പരിപൂർണാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറിയിട്ട് ഭഗവാന്റെ കാലടികളിൽ ശരണം പ്രാപിക്കാനായിട്ട്, ഭഗവാന്റെ താമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് അശുദ്ധ ഭക്തി, ആത്മസാക്ഷാത്കാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിദ്രധൈര്യം മാദണ്ഡം ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിപ്രത് ഭരിച്ചു, ആര്യമാവ്, ദണ്ഡം ശിക്ഷ, യഥാവത് ഉചിതമായ വണ്ണം, അഖകാരിഷു പാപങ്ങൾ ചെയ്ത വ്യക്തികൾക്ക്, യാവത് അത്രയും കാലത്തോളം, തഥാര സ്വീകരിച്ചു, ശൂദ്രത്വം ശൂദ്രൻ എന്ന താൽക്കാലിക സ്ഥാനം, ശാപാത് ഒരു ശാപഫലമായി, വർഷശതം 100 വർഷത്തേക്ക്, യമഹ യമരാജൻ, വിവർത്തനം ശ്രീലപ്രപാദിക്ക്. മണ്ഡൂകമുനിയാൽ ശാപഗ്രസ്തനായി വിതുരർ ശൂദ്രനായി കഴിയുന്നിടത്തോളം കാലം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ ശിക്ഷിക്കാനായി യമരാജാവിന്റെ പദവിയിൽ ആര്യമാവ് നിയുക്തനായി.
ഹരേ കൃഷ്ണ. ഈ കഥ നമ്മൾ ഓൾറെഡി നിങ്ങൾ കേട്ടതാണ് അല്ലെ? ആരായിരുന്നു വിതുരർ ഇതിനു മുമ്പത്തെ ജന്മത്തില്? യമരാജാവ്. യമരാജാവായിരുന്നു. അപ്പൊ എന്താ നടന്നത്? മണ്ഡൂക മുനിയുടെ ആശ്രമത്തില് കുറച്ച് കള്ളന്മാര് ഒളിച്ചിരിക്കുകയായിരുന്നു അല്ലെ? അപ്പോ ആരാണ് അവിടുത്തെ രാജാവിന്റെ ഭടന്മാര് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോവാണ് ഇതിന്റെ. അപ്പൊ എന്നിട്ട് എന്ത് നടക്കുന്നു? അവര് മണ്ഡൂക മുനിയെയും ശിക്ഷിക്കാനായിട്ട് പോവുകയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് യമരാജാവിന്റെ അടുത്ത് എത്തുകയാണ്. ശിക്ഷ കഴിഞ്ഞ് മരിക്കൂലോ അപ്പൊ എന്തായാലും. അത് കഴിഞ്ഞപ്പോ യമരാജാവിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ്, ഞാനൊരു മുനിയാണ്, ഇത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്, ഇപ്പോഴും ഭഗവാനെ ഭജിച്ചു കഴിയുന്ന ആൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്? ചോദിക്കുമ്പോ എന്താ പറഞ്ഞത്? ചെറുപ്പകാലത്തിലുള്ള ഒരു തെറ്റിന്റെ ഫലമായിട്ടാണെന്ന് പറഞ്ഞു. അത്രയും ചെറിയൊരു കുട്ടി അറിയാതെ ചെയ്ത തെറ്റിന് ഇങ്ങനെ ശിക്ഷ കൊടുക്കാൻ പറ്റുമോ എന്ന് ദേഷ്യപ്പെട്ടിട്ട് യമരാജാവിന് ശപിക്കുകയാണ് അല്ലെ? ഒരു ശൂദ്രനായിട്ടുള്ള ജന്മം ലഭിക്കട്ടെ എന്ന്. അപ്പൊ അങ്ങനെയാണ് വിതുരരായിട്ട് ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. നിങ്ങൾക്ക് അറിയാം ഓൾറെഡി, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പൊ മണ്ഡൂക മുനിയാൽ ശാപഗ്രസ്തനായിട്ട് വിതുരര് ശൂദ്രനായി കഴിയുന്നിടത്തോളം കാലം അപ്പൊ എന്ത് വേണം? അപ്പൊ യമരാജാവാണ് ആരായിട്ട് വന്നേക്കണത്? വിതുരരായിട്ട്. അപ്പൊ യമരാജാവ് ആള് വേണം അല്ലെ? അപ്പൊ ആ പദവിയിൽ ആരാണ് വന്നത്? ആര്യമാവ്. ആ യമരാജാവിന്റെ പദവിയില് ആര്യമാവ് എന്ന് പറഞ്ഞ ആൾക്കാണ് കൊടുത്തത് കേട്ടോ. അപ്പൊ ഈ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശൂദ്ര സ്ത്രീയുടെ ഗർഭത്തിൽ ജനിച്ച വിതുരർക്ക് അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളായ ധൃതരാഷ്ട്രരോടും പാണ്ഡുവിനോടും ഒപ്പം രാജകീയമായ പൂർവിക സ്വത്തിൽ പങ്കാളിയാകുന്നത് പോലും നിഷിദ്ധമായിരുന്നു. കാരണം അത് ക്ഷത്രിയന്മാർക്ക് മാത്രം കൊടുക്കുന്നതാണ്. വിതുരരാണ് ശൂദ്ര സ്ത്രീയിൽ ജനിച്ചതാണ് അല്ലെ? അംബികയുടെ ദാസിയിലാണ് ജനിച്ചത് അല്ലെ വിതുരര്. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് ലഭിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയിരിക്കെ എപ്രകാരമാണ് ധൃതരാഷ്ട്രയെയും മഹാരാജാവ് യുധിഷ്ഠിരനെയും പോലെയുള്ള പണ്ഡിതരായ രാജാക്കന്മാരുടെയും ക്ഷത്രിയരുടെയും ഉപദേഷ്ടാവായ ഒരു പ്രചാരകന്റെ സ്ഥാനം അദ്ദേഹത്തിന് അലങ്കരിക്കാൻ കഴിഞ്ഞത്? നമ്മൾക്കും വരാവുന്ന സംശയമാണ് അല്ലെ? അപ്പൊ എങ്ങനെയാണ് ആ വിതുരന് വന്നത്? ഇവരെല്ലാം ഉപദേഷ്ടാവ് ആരായിരുന്നു? വിതുരനായിരുന്നു. വിതുരനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. ഉപദേശങ്ങൾ എങ്ങനെ ചെയ്യണം. ഇപ്പൊ ധൃതരാഷ്ട്രയാണെന്നുണ്ടെങ്കിലും ആരാണ്? വിതുരനാണ് സഹായിച്ചിരുന്നത്. എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്? ഓരോ സമയത്തും നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ വിതുരരാണ് പറയുക ഇന്നമാരെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് അത്രയും അറിവുമാണ് അല്ലെ? യമരാജനാണ്, ധർമ്മരാജനാണ് അല്ലെ? അപ്പോ ആദ്യത്തെ ഉത്തരം എന്തെന്നാൽ, ജന്മം കൊണ്ട് അദ്ദേഹം ശൂദ്രനാണെന്ന് അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും മൈത്രേയ ഋഷിയെ പോലുള്ള ഒരു അധികാരിയുടെ കീഴിൽ ആത്മീയ പ്രബുദ്ധതയ്ക്കായി ലോകം പരിത്യജിച്ച് അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായും ശിക്ഷിതനാകയാൽ ആത്മീയ ഗുരു അഥവാ ആചാര്യൻ എന്ന സ്ഥാനം വഹിക്കാൻ സർവ്വഥാ യോഗ്യനായിരുന്നു അദ്ദേഹം. അപ്പൊ ആദ്യത്തെ കാരണം എന്താണ്? ആരുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? അദ്ദേഹം ദീക്ഷ എടുത്തത് ആരുടെ കയ്യിൽ നിന്നാണ്? മൈത്രേയ മുനി എന്ന് പറയുന്നത് അത്രയും എന്താണ് വിശിഷ്ടനായിട്ടുള്ള ഒരു ഋഷിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച് ദീക്ഷ എടുത്തത് കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ആർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്? വിതുരർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ജാതിയല്ല. അപ്പൊ നമ്മള് എന്താണ് നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു ശ്ലോകം ഉണ്ടല്ലോ, ചാതുർവർണ്ണ്യം കർമ്മ വിഭാഗശഃ എന്നാണ് പറയുന്നത് അല്ലെ? യസ്യ കർത്താരം അവ്യയം എന്നാണ് ശ്ലോകം. അപ്പൊ അതിലെന്താ പറയുന്നത്? ജന്മം കൊണ്ടല്ല ബ്രാഹ്മണനാണ് ഒരാളുടെ ജാതി നിർണയിക്കപ്പെടുന്നത് എന്നാണ് അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? ജന്മത്തിൽ ശൂദ്രനാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ഏത് ലെവലാണ് ഉണ്ടായിരുന്നത്? ഒരു ബ്രാഹ്മണന്റെ ലെവലാണ് ഉണ്ടായിരുന്നത്. ദീക്ഷയെടുത്ത് പൂർണ്ണമായിട്ടുള്ള വൈദിക ജ്ഞാനം കിട്ടി, മൈത്രേയ ഋഷിയിൽ നിന്ന് കിട്ടിയില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരാളെ നമ്മൾ എന്തായിട്ട് സ്വീകരിക്കണം? അപ്പൊ ജാതിയല്ല നമ്മൾ നോക്കേണ്ടത്, അദ്ദേഹം ഏത് തരത്തിലുള്ള അറിവിന് ഉടമസ്ഥനാണ്, ജ്ഞാനസ്ഥനാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പൂർണ്ണമായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റി എല്ലാം ആർക്കുണ്ട്? വിതുരനുണ്ട്. അപ്പൊ എങ്ങനെ നമ്മള് അദ്ദേഹത്തെ ബഹുമാനിക്കണം? ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ ആചാര്യൻ എന്ന ലെവലിൽ അദ്ദേഹത്തെ ആദരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മതം അനുസരിച്ച് അതീന്ദ്രിയ ജ്ഞാനത്തിൽ അഥവാ ഭഗവത് ശാസ്ത്രത്തിൽ സുജ്ഞാതനായ ഒരാൾ ബ്രാഹ്മണനോ ശൂദ്രനോ ഗൃഹസ്ഥാശ്രമിയോ സന്യാസിയോ ആര് തന്നെയായാലും ആത്മീയ ഗുരുവാവാൻ യോഗ്യനാകുന്നു. അപ്പൊ ഇത് വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. നമ്മള് ആരെ കയ്യിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്നു, ആരെ കയ്യിൽ നിന്ന് അറിവ് സമ്പാദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ. അല്ലാതെ നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതല്ല. അപ്പൊ അയാൾ ബ്രാഹ്മണനായാലും കുഴപ്പമില്ല, ശൂദ്രനായാലും കുഴപ്പമില്ല, ഗൃഹസ്ഥാശ്രമിയോ സന്യാസിയോ ആരാണെന്നുണ്ടെങ്കിലും ആത്മീയ ഗുരുവാവാം എന്നാണ് പറയുന്നത്. സാമാന്യ സദാചാര നിയമത്തിൽ
ഇപ്പോ നമ്മളുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ശ്രീ വാസവ ആചാര്യ അവരൊക്കെ ഉണ്ട്, അതും പണ്ഡിത്തൊക്കെ വരുന്നുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹം ആരാണ് പറയുന്നത്, അദ്ദേഹം ആരുടെ അവതാരമായിട്ടാണ് വരുന്നത്, ആർക്കെങ്കിലും പറയാമോ? വാസവാചാര്യ. നമ്മള് ശ്ലോകത്തിൽ ചെല്ലുന്നുണ്ട് അല്ലെ. ശ്രീ ആരാണ്? നാരദനാണ്. നാരദന്റെ അതായിട്ടാണ് ചൈതന്യലീലയിലെ വാസവർ വരുന്നത്. അപ്പൊ അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു. അപ്പൊ ഒരു ഗൃഹസ്ഥനായതുകൊണ്ട് നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹം ആത്മീയ ഗുരു ആവാൻ സാധിക്കില്ല എന്നുള്ളതില്ല. അപ്പൊ അത് ഗൃഹസ്ഥാശ്രമിയോ സന്യാസിയോ ഏതായാലും കുഴപ്പമില്ല. ഗൃഹസ്ഥാശ്രമി ആണെന്നുണ്ടെങ്കിൽ ആ ഗൃഹസ്ഥാശ്രമത്തിന്റെ എല്ലാ എന്താണ് നിയമങ്ങളും കറക്റ്റായിട്ട് പാലിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആത്മീയ ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട്, ഭഗവാന്റെ ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് അവരാര് വേണമെങ്കിലും ആവാം എന്നുള്ളതാണ്. സാമാന്യ സദാചാര നിയമത്തിൽ പോലും ശ്രേഷ്ഠ രാജ്യതന്ത്രജ്ഞനും സദാചാരവാദിയുമായ ചാണക്യ പണ്ഡിതന്റെ പ്രസ്താവം അനുസരിച്ച് ജന്മം കൊണ്ട് ശൂദ്രനേക്കാൾ താഴ്ന്ന വ്യക്തിയിൽ നിന്നാലും ജ്ഞാനം ആർജിക്കുന്നതിൽ ഹാനിയൊന്നുമില്ല. അതായത് വേദജ്ഞാനം സമ്പാദിക്കുന്നത്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാനായിട്ട് ആർക്ക് വേണമെങ്കിലും സാധിക്കും. അതിന് എല്ലാവരും യോഗ്യരാണ് എന്നാണ് ആര് പറയുന്നത്? ചാണക്യൻ പറയുന്നത്. ഉത്തരത്തിന്റെ ഒരു വശമാണിത്. മറ്റൊരു വശം എന്തെന്നാൽ, ഇപ്പൊ ഈ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഉപദേഷ്ടാവായി സ്വീകരിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ എന്താണ്? മറ്റൊരു വശം എന്തെന്നാൽ, യഥാർത്ഥത്തിൽ വിദുരർ ശൂദ്രനല്ല. മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെടുകയാൽ അദ്ദേഹത്തിന് ഒരു 100 വർഷം നാമമാത്രമായി ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടി വന്നു. അപ്പൊ നമ്മളും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ ഓരോരോ റോളുകൾ. നമ്മൾക്കും എത്ര നാള് എന്ന് നമ്മൾക്ക് പറയാം. ഇത് 100 കൊല്ലാണ്. നമ്മൾക്ക് എത്ര സമയമാണ് ഇവിടെ വിധിച്ചിട്ടുള്ളത് നമ്മൾക്ക് അറിയില്ല. അടുത്ത നിമിഷമാവാം, 2 വർഷം കഴിഞ്ഞിട്ടാവാം, ചിലപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടാവാം. എത്ര നാൾ ഈ റോളിൽ നമ്മൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾക്കും അറിയില്ല അല്ലെ. അപ്പം ഒരു 100 കൊല്ലത്തേക്കാണ് വിതുരര് ശൂദ്രനായിട്ട് വന്നിട്ടുള്ളത്. ബ്രഹ്മാവ്, നാരദർ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയ ഉന്നത വ്യക്തിത്വങ്ങളുടെ അതേ നിലയിലുള്ള 12 മഹാജനങ്ങളിൽ ഒരാളായ യമരാജന്റെ അവതാരമാണ് അദ്ദേഹം. മഹാജനങ്ങളില് ഒരാളാണ്. മഹാജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരിശുദ്ധ ഭക്തന്മാരാണ്. അവരെല്ലാവരും ഈ 3 ഗുണങ്ങളിലല്ല ഉള്ളത്, അതിന് മേലെ വിശുദ്ധ തത്വത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ അതേ ക്വാളിറ്റീസ് തന്നെയാണ് അവർക്ക് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പദവിയിൽ ഇരിക്കുന്ന യമരാജൻ എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം പൂർണ്ണമായും ഉള്ള ഒരാളാണ്. യമരാജൻ മഹാജനമാകയാൽ നാരദൻ, ബ്രഹ്മാവ് തുടങ്ങിയ മറ്റു മഹാജനങ്ങളെ പോലെ തന്നെ ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച് ലോകജനതയോട് പ്രചാരം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമാകുന്നു. അപ്പൊ മഹാജനങ്ങളുടെ ഡ്യൂട്ടി എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ജനങ്ങളെ മുഴുവൻ ഭക്തന്മാരാക്കി തീർക്കുക, അവർക്ക് ഭഗവാന്റെ ജ്ഞാനം പകർന്നു കൊടുക്കുക, അവരെ തിരിച്ചെവിടേക്ക് കൊണ്ടുപോകണം? ഭഗവാന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് മഹാജനങ്ങളുടെ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്നാൽ യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്നതിൽ സദാ വ്യാപൃതനായിരിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ. അപ്പൊ എന്താണ് യമരാജന്റെ ഡ്യൂട്ടി? എന്താണ് ഡ്യൂട്ടി? നമ്മളെന്താ പറയും, മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോവാണ് അല്ലെ ഡ്യൂട്ടി, യമരാജന്റെ ഡ്യൂട്ടി. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോലും മാത്രമല്ല, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ പാപങ്ങൾക്കൊക്കെ ശിക്ഷയുണ്ടെന്നാണ് പറയുന്നത്. പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്നതിലാണ്. അപ്പൊ നമ്മളുടെ ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ കൂടുതലാണോ, ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ കൂടുതലാണോ? കൂടുതലാണ്. അപ്പൊ ഒരു നിമിഷം പോലും യമരാജന് ഒഴിവുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്നും അനേക ലക്ഷം മൈൽ ദൂരത്തിലുള്ള ഒരു ലോകത്തിൽ മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചു കൊണ്ടുപോകാനും അവരവരുടെ പാപകർമ്മങ്ങൾക്ക് അനുസൃതമായി ശിക്ഷ വിധിക്കുവാനും ഭഗവാനാൽ യമരാജൻ നിയുക്തനാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ തെറ്റുകാരെ ശിക്ഷിക്കുന്ന തന്റെ ഉത്തരവാദിത്വപൂർണമായ ഉദ്യോഗത്തിൽ നിന്നും അവധിയെടുക്കുവാൻ യമരാജന് സമയം തീരെ കുറവാണ്. ഭയങ്കര കഷ്ടാണ് അവസ്ഥ അല്ലെ. നീതിമാന്മാരെക്കാൾ തെറ്റുകാരാണ് അധികപക്ഷവും ഉള്ളത്. ആകയാൽ അദ്ദേഹത്തെ പോലെ തന്നെ ഭഗവാനാൽ നിയുക്തരാക്കപ്പെട്ട അംഗീകൃത കാര്യകർത്താക്കളായ ദേവന്മാരെക്കാൾ അധികം മറ്റു ജോലി യമരാജന് ചെയ്യേണ്ടതായി വരുന്നു. അതാണ് ബാക്കിയുള്ള ഇന്ദ്രനോ ബ്രഹ്മാവോ അവരുടെയൊക്കെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ എളുപ്പമാണെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നിമിഷം പോലും ഒഴിവില്ല. കാരണം അത്രയും ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത് ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട്, പാപികളായിട്ടുള്ള ആൾക്കാരെന്നുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവധിയെടുക്കാൻ പറ്റില്ല അത്ര യമരാജന്. നീതിമാന്മാരെക്കാൾ തെറ്റുകാരാണ് അധികപക്ഷവും ഉള്ളത്. ആകയാൽ അദ്ദേഹത്തെ പോലെ തന്നെ ഭഗവാൻ
പറഞ്ഞു അല്ലെ. ഇനി എന്നാൽ അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചാരം ചെയ്യാൻ ആഗ്രഹിച്ചു. എന്നാലും യമരാജാവ് എന്ന് പറയുന്നത് അദ്ദേഹം ശുദ്ധഭക്തനാണ് അല്ലെ, മഹാജനങ്ങളിൽ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണ്? ഈ പണി ചെയ്യാനായിട്ട് ആർക്കെങ്കിലും വലിയ ഇഷ്ടം ഉണ്ടാവോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ എന്താണ് പാപം ചെയ്ത ആൾക്കാരൊക്കെ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുക. അത് ഭഗവാൻ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യും. ശുദ്ധഭക്തനാണ്, ഭഗവാന്റെ ഇഷ്ടമാണ് അവരെയും ഇഷ്ടം അല്ലെ, അവർക്ക് സ്വന്തമായ ഇഷ്ടങ്ങളില്ല, അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അത് ചെയ്യും. എന്നാലും യമരാജന് ആഗ്രഹമായിരുന്നു എന്തെന്ന്? ഭഗവാനെ പറ്റിയിട്ടുള്ള പ്രചാരണം ചെയ്യണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് എല്ലാവരിലും എത്തിക്കണം, അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തതാണ് ഇങ്ങനെയെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ ലീലകളല്ലേ. എന്നാൽ അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് വിതുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു മഹാഭഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കാനുമായി ഭഗവതേച്ഛയാൽ അദ്ദേഹം മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെട്ടു. അപ്പൊ ഇതും ആരുടെ പ്ലാനാണ്? ഭഗവാന്റെ തന്നെ പ്ലാനാണ് അല്ലെ. ആഗ്രഹം ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് എപ്പോഴും തയ്യാറായിരിക്കും എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും സാധിച്ചു കൊടുക്കും. പൂതനയുടെ കാര്യം നോക്കൂ. പൂതന എന്താണ് രത്നമാലയായിട്ട് മഹാബലിയുടെ മകളായിട്ട് അല്ലെ. അപ്പൊ ആദ്യം എന്താ ആഗ്രഹിച്ചത്? ഇതുമാതിരത്തെ ഒരു മകൻ ലഭിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ടോ പാതാളത്തിലേക്ക് താഴ്ത്തുമ്പോ എന്താ ആഗ്രഹിച്ചത്? എനിക്ക് കൊല്ലാൻ സാധിച്ചെങ്കിൽ എന്നുള്ളതായിരുന്നു. അത്രയും ദേഷ്യമാണ്. അപ്പോ അച്ഛനെ ഉപദ്രവിക്കുകയല്ലേ ചെയ്തത്, അച്ഛന്റെ സ്ഥാനമാനങ്ങളെല്ലാം എടുക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പൊ ആ ദേഷ്യം കൊണ്ട് എന്താ പറയുന്നത്? ഇങ്ങനെ ഒരാളെ എന്റെ കയ്യിലിടെ ഞാൻ കൊല്ലണം. അപ്പൊ രണ്ടാഗ്രഹവും ഭഗവാൻ സാധിച്ചു കൊടുത്തു. എങ്ങനെയാണ്? അമ്മ എന്താ ചെയ്യാ? കുഞ്ഞിന് മുലയൂട്ടും അല്ലെ. അപ്പോ പോയിസൺ ആണെന്നുണ്ടെങ്കിലും എന്താണ്, മുലയൂട്ടാനായിട്ട്, വിഷമാണെന്നുണ്ടെങ്കിലും മുലയൂട്ടാനായിട്ട് സമ്മതിച്ച് ഒരു അമ്മയുടെ സ്ഥാനം നൽകി. ആദ്യത്തെ ആഗ്രഹം അതായിരുന്നു. അപ്പൊ 2 തവണയും ഭഗവാൻ എന്താ പറയുന്നത്? തഥാസ്തു തഥാസ്തു എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാനോട് എന്ത് പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാന് എപ്പോഴാണ് കരുണ തോന്നുന്നതെന്ന് അറിയില്ല, അതെല്ലാം സാധിപ്പിച്ചു തരുന്ന ഒരു മൂഡിലാണെങ്കിൽ അതുകൊണ്ട് തെറ്റായ കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കരുതെന്നാണ് ഭഗവാനോട്. അപ്പൊ അതുകൊണ്ട് ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? കൊല്ലണം എന്നാണ് വിചാരിച്ചത് അല്ലെ. അതുകൊണ്ടാണ് പൂതനയുടെ രൂപത്തിൽ വിഷം കൊടുക്കുന്ന ലെവലിലേക്ക് മാറ്റിയത് ഭഗവാൻ. അപ്പൊ അതും എല്ലാം ഭഗവാന്റെ ലീലകളാണ് നമ്മൾ മനസ്സിലാക്കണം. ഇനി പരമദിവ്യോത്തമ പുരുഷൻ ഭഗവതേച്ഛയാൽ അദ്ദേഹം മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെട്ടു. അത്തരം ഒരു ഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. പരമദിവ്യോത്തമ പുരുഷൻ വരാഹ അവതാരം എടുത്താലും ഒരു വരാഹമോ ബ്രഹ്മാവോ അല്ലാത്തതുപോലെ ഇത്തരം ലൗകിക സാമൂഹിക വിഭാഗങ്ങൾക്ക് അതീന്ദ്രിയനാണ് അത്തരം ഭക്തൻ. ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ വരാഹ രൂപത്തിൽ ഭഗവാൻ വന്നു കഴിഞ്ഞാലും ഭഗവാൻ ഒരു വരാഹല്ല, ഭഗവാൻ തന്നെയാണ്. ആ ബാഹ്യ രൂപത്തില് നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് തോന്നും എന്തെന്ന്? ഭഗവാൻ ഒരു വരാഹമാണ്, അല്ലെങ്കിൽ മത്സ്യമാണ്, അല്ലെങ്കിൽ വാമനമൂർത്തിയാണ് എന്ന്. പക്ഷെ ഭഗവാൻ യഥാർത്ഥത്തില് ഭഗവാന്റെ സ്വയം രൂപത്തിലാണ് ഓരോ തവണയും വരുന്നതാണ്. അതീന്ദ്രിയ രൂപത്തില്, സച്ചിദാനന്ദ രൂപത്തിലാണ് വരുന്നത്. തന്റെ നമ്മളുടെ മരത്തെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം കൊണ്ടല്ല വരുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനും അദ്ദേഹത്തിന്റെ വിഭിന്ന ആധികാരിക ഭക്തർക്കും ബദ്ധാത്മാക്കളെ പുനരുദ്ധരിക്കാനായി പലപ്പോഴും നിരവധി താഴ്ന്ന ജീവ സൃഷ്ടികളുടെ വേഷം ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തന്മാരും സദാ അതീന്ദ്രിയ തലത്തിലാകുന്നു. അപ്രകാരം യമരാജൻ സ്വയം വിതുരരായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പദവിയിൽ കശ്യപന്റെയും അദിതിയുടെയും അനേകം പുത്രന്മാരിൽ ഒരാളായ ആര്യമാവ് താൽക്കാലികമായി ചുമതലയേറ്റു. അതറിയാമല്ലേ, ദിതിയുടെ മക്കളാണ്. ദിതിയും അതിഥിയാണ്. ദിതിയുടെ മക്കള് അസുരന്മാരും അതിഥിയുടെ മക്കള് ദേവന്മാരുമാണ്. അതിൽ ദേവനായിട്ടുള്ള ആര്യമാവാണ് താൽക്കാലികമായിട്ട് യമരാജാവിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ആദിത്യന്മാർ അതിഥിസുതന്മാരാകുന്നു. അപ്രകാരം 12 ആദിത്യന്മാരുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളായിരുന്നു ആര്യമാവ്. ആകയാൽ യമരാജന്റെ വിതുരരുടെ രൂപത്തിലുള്ള 100 വർഷക്കാലത്തെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതല ഏറ്റെടുക്കുവാൻ ആര്യമാവിന് തികച്ചും സാധ്യമായിരുന്നു. നിർണയം എന്തെന്നാൽ വിതുരർ ഒരിക്കലും ഒരു ശൂദ്രനായിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹം ഏറ്റവും പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും എന്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ശൂദ്രനല്ല എന്നാണ് പറയുന്നത്. അതുമല്ല, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ബുദ്ധിക്ക് അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ജനനം കൊണ്ടല്ല, കർമ്മം കൊണ്ടും ഗുണം കൊണ്ടുമാണ് ഒരാളുടെ ജാതി നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിരോ ലബ്ധരാജ്യോ. ചൊല്ലിക്കോളും.
ലോകപാലാഭൈർ അലാഭയർ മുമുദേ പരയാ പ്രിയ മോദേ പരയാ അസ്യ. ഭ്രാതൃലോകപാലേ പാലാഭൈർ മുമുദേ പരയാ പ്രിയ എന്നാണ് കേട്ടോ. ഹരേ കൃഷ്ണ. യുധിഷ്ഠിരൻ ലബ്ധരാജ്യ പിതാവിന്റെ രാജ്യം ലഭ്യമായ ദൃഷ്ട്വ ദർശിക്കയാൽ പൗത്രൻ കുലം ധരം കുലത്തിന് തികച്ചും യോജിച്ച ഭ്രാതൃഭിഹി ഭ്രാതാക്കളാൽ ലോകപാലാഭൈഹി എല്ലാവരും സമർത്ഥരായ ഭരണകർത്താക്കൾ മൂതേ ജീവിതം ആസ്വദിച്ചു പരയ അസാധാരണമായ ശ്രിയ സമ്പത്ത് ശ്രീലപ്രപാദിക്ക് വിവർത്തനം. അദ്ദേഹത്തിന്റെ രാജ്യം സ്വായത്തമാക്കിയതിനും മഹത്തായ വംശപാരമ്പര്യം തുടർന്നു കൊണ്ടുപോകുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരു പൗത്രന്റെ ജനനം ദർശിച്ചതിനും ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രജകൾക്ക് വിദഗ്ധ ഭരണാധികാരികളായിരുന്ന അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളുടെ കൂടെ സഹകരണത്തോടെ അസാമാന്യമായ സമ്പത്ത് ആസ്വദിച്ച് സമാധാനത്തോടെ രാജഭരണം നടത്തി. അവിടെ എന്താ പറയുന്നത്? ഇനി യുധിഷ്ഠിരൻ എങ്ങനെയാണ് രാജ്യം ഭരിച്ചതെന്ന് പറയാണ്. എന്താണ് പൗത്രൻ? ആരാണ് പൗത്രൻ? പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് അല്ലെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇളയ ഭ്രാതാക്കളുടെ കൂടെ എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ട് വളരെ നന്നായിട്ട് രാജ്യം ഭരിച്ചു സമാധാനത്തോടെ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആരംഭം മുതൽക്കു തന്നെ മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും അസന്തുഷ്ടരായിരുന്നു. യുദ്ധത്തിൽ സ്വന്തം ബന്ധുജനങ്ങളെ വധിക്കുവാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമേച്ഛയാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാകയാൽ കർത്തവ്യമെന്ന നിലയിൽ അത് ചെയ്യേണ്ടതായി വന്നു. യുദ്ധാനന്തരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അത്തരമൊരു ബൃഹത്തായ കൂട്ടക്കുരുതി കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം അസന്തുഷ്ടനായിരുന്നു. പാണ്ഡവർക്ക് ശേഷം കുരുവംശം തുടർന്നു കൊണ്ടുപോകുവാൻ ഫലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവശേഷിച്ച ഏക പ്രതീക്ഷ അദ്ദേഹത്തിന്റെ പുത്രവധു ഉത്തരയുടെ ഗർഭത്തിലുള്ള ശിശു മാത്രമായിരുന്നു. അശ്വത്ഥാമാവിനാൽ അവനും ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഭഗവത് കാരുണ്യത്താൽ ആ ശിശു രക്ഷിക്കപ്പെട്ടു. ആകയാൽ അസ്വസ്ഥതയുളവാക്കുന്ന എല്ലാ അവസ്ഥകളെയും പ്രശാന്തമാക്കുകയും രാജ്യത്തിൽ സമാധാന സ്ഥിതി പുനഃസ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം അതിജീവിക്കുന്ന ശിശുവായ പരീക്ഷത്തിനെയും ദർശിച്ച് തൃപ്തനായ ശേഷം സദാ മായികവും അസ്ഥിരവുമായ ഭൗതികാനന്ദത്തിൽ ലവലേശം താല്പര്യമില്ലാതിരുന്നിട്ടും മഹാരാജാവ് യുധിഷ്ഠിരന് ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്പം ആശ്വാസം അനുഭവപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, 9ാമത്തെ അധ്യായത്തില് എന്തായിരുന്നു? യുധിഷ്ഠിരൻ വളരെ സങ്കടപ്പെട്ടിട്ടാണ് ഇരുന്നത്. 64 കോടി ജനങ്ങളാണ് മരിച്ചത്, കുറെ പേര് ഓടിപ്പോയി അല്ലെ. എല്ലാവരും വളരെ പരിതാപകരമായിട്ട് ഒരവസ്ഥയാണ് യുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടതിന് ശേഷം യുധിഷ്ഠിരന് വളരെ ദുഃഖമായിരുന്നു. നമ്മൾ കാരണം കൊണ്ടാണ് ഇത്രയും പേര് മരിച്ചത്, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പലപ്പോഴും അദ്ദേഹത്തിന് തോന്നി അല്ലെ. അത് തന്നെയല്ല, ഇവൻ ഒരു തെറ്റും ചെയ്യാണ്ടിരുന്ന ആരെ മക്കളാണ്? ദ്രൗപദിയുടെ മക്കളൊക്കെ വധിക്കപ്പെട്ടു അല്ലെ. അതുപോലെ തന്നെ അഭിമന്യു മരിച്ചു. ആൻഡ് കൂടി രക്ഷപ്പെട്ടത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആരാണ്? പരീക്ഷിത് മാത്രമാണ് അല്ലെ. പക്ഷെ എന്നാലും ഒരു അടുത്ത തലമുറ തുടർന്നു പോകാനായിട്ട് നമ്മൾക്കൊരു അനന്തരാവകാശം ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ആർക്കുണ്ടായി? യുധിഷ്ഠിരനുണ്ടായി. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഒട്ടും ഭൗതികാനന്ദത്തിൽ ലവലേശം താല്പര്യമില്ലാതിരുന്നിട്ടും അവരെല്ലാവരും ശുദ്ധഭക്തന്മാരായിരുന്നത് കൊണ്ട് ഈ സ്വത്തിനോ പണത്തിനോ ഒന്നും അവർക്ക് ആർത്തി ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ ഇച്ഛയാണ് രാജ്യം ഭരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ രാജ്യം ഭരിക്കുന്നു. അത് പൂർണ്ണ 100% ഡിവോഷനോട് കൂടിയിട്ട്. കാരണം എന്താണ്? ഭഗവത് ഭക്തന്മാരുടെ പ്രത്യേകത എന്താണ്? എന്ത് കാര്യം അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർ 100% കൊടുക്കും എന്നുള്ളതാണ്. കാരണം അവർ ആർക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് രാജാവ് ഭരിച്ചിരുന്നത്. അതുകൊണ്ട് ഒരു സമാധാനം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. എല്ലാം ശാന്തായി യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെ. ശ്ലോകം 17 നോക്കട്ടെ, സമയം എത്രയായി നോക്കട്ടെ. ഓക്കെ, ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ഗൃഹേഷു സക്താനാം, ചൊല്ലിക്കോളൂ. തദീഹയാ അത്യക്രാമദ വിജ്ഞാതഃ
കാലപരമദുസ്തരഃ പ്രമത്താനാം തദീയായ അത്യക്രാമദേ വിജ്ഞാത കാലപരമദുസ്തര ഏവം അപ്രകാരം ഹരേ കൃഷ്ണ ഏവം അപ്രകാരം ഗൃഹേഷു കുടുംബകാര്യങ്ങളിൽ സക്താനാം അധികം ആസക്തരായ വ്യക്തികൾ പ്രമത്താനാം ഭ്രാന്തമായി ആസക്തരായ തത് ഈഹയ അത്തരം വിചാരങ്ങളിൽ മുഴുകിയ അത്യക്രാമത് അതിക്രമിച്ചു അവിജ്ഞാതക അഗോചരമായി കാലഹ ശാശ്വതമായ കാലം പരമമായ പുസ്തരഹ വെല്ലാൻ സാധ്യമല്ലാത്ത വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ് കുടുംബകാര്യങ്ങളിൽ ഭ്രാന്തമായി ആസക്തരായി അവരുടെ ചിന്തകളിൽ സദാ ആമഗ്നരായവരെ വെല്ലാൻ സാധ്യമല്ലാത്ത ശാശ്വതമായ കാലം അഗോചരമായി അതിക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. ഇവിടെ എന്താ പറയുന്നത്? ശുദ്ധഭക്തന്മാരും സാധാരണ ആൾക്കാരും നമ്മളെ വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? കുടുംബകാര്യങ്ങളിൽ നമ്മളൊക്കെ ഒരു കണക്കിന് അങ്ങനെയാണ് അല്ലെ. എത്രയൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം പഠിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഒരു പഠിക്കുന്ന സമയത്തിൽ നമ്മൾക്ക് തോന്നും ഓക്കെ നമ്മൾക്ക് എല്ലാം ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം, ആ ലെവലിൽ എത്തണം എന്നൊക്കെ നമുക്ക് തോന്നും. അത് കഴിഞ്ഞ് നമ്മൾ കുടുംബകാര്യങ്ങൾ മുഴുകുമ്പോഴോ നമ്മൾ ഭഗവാനെ മറന്നു പോകും അല്ലെ. വീണ്ടും നമ്മൾ പഴയ ആൾക്കാരാവും. അങ്ങനെയല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു മണിക്കൂർ നമ്മൾ വേറെ ആലോചിക്കില്ല. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറക്കും അല്ലെ. നമ്മുടെ മക്കളുടെ കാര്യമായി, ഭർത്താവിന്റെ കാര്യമായി, പാരന്റ്സ് ഉണ്ടെങ്കിൽ പാരന്റ്സിന്റെ കാര്യങ്ങൾ നോക്കണം. അതിൽ നമ്മൾ മുഴുകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ പറയുന്നത് ഇവിടെ? വെല്ലാൻ സാധ്യമല്ല. നമ്മൾക്ക് തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണ്? കാലം. നമ്മൾക്ക് ഒരു നിമിഷം പോലും തിരിച്ച് എടുക്കാൻ പറ്റുമോ? നമ്മൾ പോയ കാലത്തിലേക്ക് ആർക്കെങ്കിലും തിരിച്ചു പോകാനായിട്ട് സാധിക്കുമോ? നമ്മൾ ചെയ്ത പ്രവൃത്തികൾ എന്തെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ? നമ്മൾ പറഞ്ഞ വാക്കുകൾ ഏതെങ്കിലും തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ? എന്തെങ്കിലും സാധിക്കുമോ നമ്മൾക്ക്? ഇല്ല. കൃഷ്ണ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം എന്നല്ലാണ്ട് കഴിഞ്ഞു പോയതിന് ഒന്നും നമ്മൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതാണ് പറയുന്നത്. നമ്മൾക്ക് വെല്ലാൻ സാധിക്കാത്ത എന്താണ്, നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കാത്തത് എന്താണ്? കാലമാണ്. ഈ കാലം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം എന്നും കൂടി പറയാം. ഓരോരുത്തർക്കും എത്ര സമയമാണ് വിധിച്ചിട്ടുള്ളത് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുമോ? അടുത്ത നിമിഷം വേണമെങ്കിൽ നമ്മളെ കാത്തിരിക്കേണ്ടാവാം, നമ്മൾക്ക് അറിയില്ല അല്ലെ. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഓരോരുത്തരും എന്താ വിചാരിക്കുന്നത്? എന്താ വിചാരിക്കണേ? നമ്മള് സ്ഥിരജീവികളാണെന്നാണ് നമ്മളെപ്പോഴും നമ്മളെന്തായാലും ജീവിക്കും അല്ലെ. നമ്മൾ ഏത് മരിച്ചിട്ടില്ല, അയ്യോ കഷ്ടമായി അവർ എത്ര പെട്ടെന്ന് മരിച്ചെന്നൊക്കെ പറയുമ്പോഴും നമ്മൾക്കും ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല. നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യും. നമ്മള് ഇപ്പൊ 40 വയസ്സുള്ള ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ 90 വയസ്സ് വരെ ജീവിക്കുന്നതാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത്രയും കൊല്ലത്തെ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യും അല്ലെ. അപ്പൊ അതിന് സാധ്യമല്ല എന്നാണ് ഭൗതിക കാര്യങ്ങളില്. എന്നാൽ ശുദ്ധഭക്തർക്ക് എന്താ അഡ്വാൻറ്റേജ്? എന്താ? അവരാണെങ്കില് പിന്നെ ഏത് നിമിഷവും വേണ്ടത്തിന് പ്രതീക്ഷിക്കും ഭഗവാന്റെ. അല്ല, എന്താ ഗുണം? അറിയാൻ പറ്റും. അവര് ഭഗവാന്റെ നാമത്തിലേക്ക് പോണ കാരണം കൊണ്ട് രണ്ടാമത് വരേണ്ട ആവശ്യമില്ല. അതാണ് പറയുന്നത്. നമ്മളെ ആസക്തരായ ആൾക്കാർക്ക് അവരെ കാലം കീഴ്പ്പെടുത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു ജന്മം എടുക്കണം അല്ലെ. വീണ്ടും കാലത്തിന്റെ ഒരു പിടിയിലാണ് നമ്മളുള്ളത്. വീണ്ടും ഇത്ര കൊല്ലാണോ എന്നുള്ളത് അറിയില്ല. അത് ഭഗവാൻ നമ്മൾക്ക് നിശ്ചയിച്ചു തരുന്ന പോലെ നമ്മൾ ഏതെങ്കിലും ഒരു ജീവിവർഗത്തിന്റെ രൂപത്തിൽ നമ്മൾ ജീവിക്കണം. അത് മസ്റ്റാണ്. പക്ഷേ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ ഭഗവാന്റെ നാമത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാലമുണ്ടോ? അവിടെ കാലമില്ല. കാരണം അവിടെ ശാശ്വതമായിട്ടുള്ള ധാമാണ് അല്ലെ. അവിടെ എപ്പോഴും നവയൗവനമാണ്. അതായത് ഭഗവാൻ എപ്പോഴും അങ്ങനെയല്ലേ പറയും, എപ്പോഴും നവയൗവനമായിട്ടുള്ള രൂപത്തിൽ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് സന്തുഷ്ടരായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം: ഞാൻ ഇപ്പോൾ സന്തോഷവാനാണ്. എനിക്ക് എല്ലാം വരുതിയിലുണ്ട്. എന്റെ ബാങ്ക് നിക്ഷേപം തികച്ചും പര്യാപ്തമാണ്. എന്റെ മക്കൾക്ക് വേണ്ടുവോളം ഭൂസ്വത്തുകൾ നൽകാൻ എനിക്കിപ്പോൾ കഴിയും. വിജയം കൈവരിച്ചവനാണ് ഞാനിപ്പോൾ. പാവപ്പെട്ട സന്യാസി യാചകന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നു. എന്നാൽ അവർ യാചിക്കാനായി എന്റെ അടുക്കൽ വരുന്നു. നമ്മളുടെ ആ ഒരു ധാരണകൾ നോക്കിക്കോളൂ കേട്ടോ. ആകയാൽ ഞാൻ പരമപുരുഷനായ ഭഗവാനേക്കാൾ വലിയവനാണ്. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? ഞാൻ പരമപുരുഷനേക്കാളും വലിയ ആളാണ്. കാരണം എന്താണ്? ഈ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ഈ ഭഗവാൻ ഭഗവാൻ എന്ന് പറഞ്ഞ് നാരായണ നാരായണ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ആൾക്കാരൊക്കെ
അവരുടെ കയ്യിൽ ഒന്നുമില്ല ജീവിക്കാനായിട്ട്. അവർ ഭിക്ഷ അയച്ചു വരുന്നത് ആരുടെ അടുത്താണ്? എന്റെ അടുത്താണ്. അപ്പൊ ഞാനല്ലേ അവർക്ക് ഭിക്ഷ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഭഗവാനേക്കാളും വലിയ ആളാണ് എന്നുള്ള ചിന്തയാണ് വരുന്നത്. ഭ്രാന്തമായി ആസക്തനായ ഒരു കുടുംബസ്ഥന്റെ ഗ്രസിക്കുന്ന ചില ചിന്തകളാണ് ഇവ. ശാശ്വതമായ കാലത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അന്ധനാണ് അയാൾ. എന്നാലും അയാൾക്കും ഒരു നാൾ മരിക്കണം എന്നുള്ളത് അറിയില്ല അല്ലെ? അയാൾ ഇപ്പൊ ആലോചിക്കുന്നില്ല. നമ്മൾ ആ സ്റ്റോറി പറഞ്ഞതല്ലേ, എന്താണ്, വൈശാഖനോ മരിച്ചു കഴിഞ്ഞിട്ട് നായയെ ഇത്, ആ കഥ എല്ലാവർക്കും അറിയണതല്ലേ? ഹരേ കൃഷ്ണ. ഒരു ഒരു വലിയ പണക്കാരനാണ്. അപ്പം അയാളുടെ പേര് വൈശാഖനോ അങ്ങനെയോ മറ്റോ ആണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ആയിട്ട് പേര് ഓർമ്മ വരുന്നില്ല. അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ വലിയ സ്വത്താണ് അയാൾക്ക്. അപ്പൊ എന്നാലും നാരദമുനിക്ക് എല്ലാവരോടും ഭയങ്കര ഇതാണല്ലോ, സ്നേഹമാണല്ലോ, ശുദ്ധഭക്തനാണ്. എല്ലാവരും ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകണം എന്നാണല്ലോ. നാരദമുനി എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ. അപ്പൊ നാരദമുനി ഇയാളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാ സുഖങ്ങളും അയാൾ അനുഭവിച്ചു കഴിഞ്ഞു. ഭാര്യയുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോ നാരദമുനി വന്നിട്ട് പറയാണ്, കഴിഞ്ഞില്ല, ഇപ്പൊ എല്ലാ സുഖങ്ങളും അനുഭവിച്ചില്ലേ, സ്വത്തൊക്കെ നിറയണ്ടല്ലോ, അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഭഗവദ്ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ എന്റെ കൂടെ പോന്നോളൂ എന്ന് പറയാണ്. അപ്പൊ അയാൾ പറയും, ഞാനിപ്പൊ കല്യാണം കഴിച്ചിട്ടേ ഉള്ളൂ, എനിക്ക് മക്കളൊന്നും ആയിട്ടില്ല എന്ന് പറയും. ഞാൻ കുറച്ചുകൂടി കാലം കഴിഞ്ഞിട്ട് വരും നാരദരെ എന്ന് പറയും. അപ്പൊ എന്താണ് പറയുന്നത് ആലോചിക്കണം. എവിടേക്കാ കൂട്ടിയിട്ട് പോവാന്ന് പറയുന്നത്? ഭഗവദ്ധാമത്തിലേക്ക്. ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴെന്താ പറയുന്നത്? എന്റെ മക്കൾ എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, എനിക്ക് കുറച്ചും കൂടി ആസ്വദിക്കണം, എനിക്ക് റെസ്പോൺസിബിലിറ്റീസ് നിറയാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് വീണ്ടും കുട്ടികൾ ആയി, കുട്ടികളൊക്കെ വലുതായി ആ അവസ്ഥയിലെത്തുമ്പോൾ വരികയാണ്. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ, എനിക്ക് പേരക്കുട്ടികൾ ആയിട്ടില്ല, ഞാൻ അതുപോലെ തന്നെ അവരൊന്നും, എന്റെ മക്കളൊന്നും ശരിക്കും റെസ്പോൺസിബിലിറ്റി എടുക്കുമെന്ന് എനിക്കറിയില്ല, അത്രയും സ്വത്താണ്, അതൊക്കെ മാനേജ് ചെയ്യാൻ എനിക്ക് മാത്രമേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നിട്ട് വരില്ല. അങ്ങനെ അവസാനം അയാൾ മരിക്കുകയാണ്. നാരദര് തിരിച്ചു പോകും, ഓക്കെ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് മരിച്ചു കഴിയുമ്പോ എന്താണ്ടാവുന്നത്? എന്തായിട്ടാ ജനിക്കണേ അയാള്? നായയായിട്ട് ജനിക്കും. ആ വീട്ടില് നായയുണ്ട്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആ സ്വത്ത് മുഴുവൻ കാക്കണം എന്നുള്ളതാണ് മരിക്കുമ്പോ അതേ ആഗ്രഹം. അപ്പൊ എന്താ അന്ധകാലേച്ചു മാമയും അല്ലെ, നമ്മൾ മരിക്കുമ്പോ എന്താണോ ആലോചിക്കുന്നത് ആ രീതിയിലാണ് ഒരു ജനനം നമ്മൾക്ക് ലഭിക്കുക അല്ലെ. നായയായിട്ട് ജനിക്കും. അങ്ങനെ ആ നായ അവിടെ ജനിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് ആ നായ വീണ്ടും ചത്തുപോകും അവിടെ തന്നെ. എന്നിട്ടും ആഗ്രഹം തീരുന്നില്ല നായയുടെ. അത് കഴിഞ്ഞിട്ട് എന്താണെന്നുണ്ടെങ്കിൽ പാമ്പായിട്ടാണ് ജനിക്കണത്. ഈ ആഗ്രഹം കാരണം കൊണ്ട് ആ വീടിന് ചുറ്റിപ്പറ്റി വരണല്ലോ, ആ വീടിന്മേലല്ലേ ജീവൻ മുഴുവൻ. എന്നിട്ട് അപ്പൊ ഭഗവാൻ നമ്മളോടൊക്കെ ഏറ്റവും ആഗ്രഹം എന്താണ്? അങ്ങനത്തെ ഒരു ജന്മമാണ് തരിക. പക്ഷെ മനുഷ്യനാവണമെന്നില്ല നമ്മുടെ ആഗ്രഹങ്ങളുടെ ഇതിനനുസരിച്ച്. എന്നിട്ട് പാമ്പായിട്ട് വന്നു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീണ്ടും ആ വീട്ടിനുള്ളിലെല്ലാം ശരിയാണോ നോക്കിയിട്ട്. അപ്പൊ എന്താ ചെയ്യുന്നത്? എന്താ നടക്കുന്നത്? അപ്പൊ ഇത്രയും സ്വത്ത് ഉണ്ടാക്കി വെച്ചിട്ട് എന്താ ഗുണമുണ്ടായത് അയാളെ സംബന്ധിച്ച്? അപ്പൊ അതുപോലെ അന്ധനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കാലത്തിന്റെ പോക്കിൽ നമ്മൾക്ക് എന്താ സംഭവിക്കാൻ പോണെന്നുള്ളത് നമ്മൾ അറിയണം. നമ്മുടെ ജീവിത ദൈർഘ്യം അളന്നു കുറിച്ചിട്ടുള്ളതാണ്. പരമേച്ഛയാൽ കൽപ്പിച്ചു നൽകപ്പെട്ട നിശ്ചിത സമയത്തിൽ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അത്തരം വിലപ്പെട്ട സമയം വിശേഷിച്ചും മാനവർക്ക് അനുവദിച്ചു നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ സൂക്ഷിച്ച് വിനിയോഗിക്കണം. അപ്പൊ എന്താ നമ്മളോട് പറയുന്നത്? ഇത് വലിയ പാരഗ്രാഫാണ്, നമ്മൾ നാളെ എടുക്കാം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് കിട്ടിയ ജന്മം എന്തിനു വേണ്ടിയിട്ടാണ് വിനിയോഗിക്കേണ്ടത്? പണം ഉണ്ടാക്കി കഴിഞ്ഞാല് അത് നമ്മുടെ ശരീരം പോകുന്നതോട് കൂടിയിട്ട് പോകും അല്ലേ? അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യണ്ടേ? ഭഗവത് സേവനം ചെയ്യണം. ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് അല്ലേ, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളത്. അത് മുടങ്ങാതെ ഇപ്പോ 4 റൗണ്ട് ജപിക്കുന്ന ആൾക്കാരാണെങ്കിലും ഓരോ റൗണ്ട് കൂട്ടാൻ നോക്കുക. നമ്മൾ 16 റൗണ്ടാണ് നമ്മളോട് ജപിക്കണം എന്ന് പറയുന്നത്. കഴിയുന്നത് 16 റൗണ്ട് വരയ്ക്കും എത്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ പല കാര്യങ്ങളാണ് പറയുന്നത്, എക്സ്ക്യൂസസ്. അപ്പൊ അതൊക്കെ നമ്മൾ ഭൗതിക ശരീരത്തിന് വേണ്ടിയുള്ള എക്സ്ക്യൂസസ് ആണെന്നുള്ളത് ഓരോ തവണയും നമ്മൾ ആലോചിക്കണം. എനിക്ക് പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോ അപ്പൊ ആലോചിക്കണം, എന്താണ് ശരിക്കും നമ്മുടെ ധർമ്മം എന്താണ്? ഈ ശരീരം വെച്ച് എത്ര കാലം എനിക്ക് ഓട്ടാൻ പറ്റും? എന്റെ റെസ്പോൺസിബിലിറ്റി ശരിക്കും ആരോടാണുള്ളത്? നമ്മളോടാണ്. ഭഗവാനോടും കൂടി നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്? നമ്മളോടാണുള്ളത്. നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്കാണ് പോകേണ്ടത്. നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ, ഭഗവാന്റെ ആവശ്യമല്ലല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്കണം. അപ്പൊ കഴിയുന്നതും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്ന ആൾക്കാരൊക്കെ ഓരോ റൗണ്ടൊക്കെ കൂട്ടാൻ ശ്രമിക്കുക. രാവിലെ ഭഗവാനെ കാണാൻ ശ്രമിക്കുക, മംഗളാരതി കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പുരോഗതി